എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും, നമ്മൾ ഇന്ന് മറ്റൊരു എൻട്രൻസ് ക്ലാസ്സാണ് എടുക്കുന്നത്. ഇന്നത്തെ പ്രത്യേകത, സാധാരണ നമ്മൾ NDA കീമും അതിനുവേണ്ടിയുള്ള പ്രോബ്ലംസുകളായിരുന്നു സെലക്ട് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ, ഇന്ന് നമ്മൾ പക്ക JEE ലെവൽ പ്രോബ്ലംസുകളാണ്. ഇതെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള എൻട്രൻസ് എഴുതുന്നവർ കാണാതിരിക്കുക എന്നുള്ളതല്ല, അവർ കാണണം. കാരണം പ്രത്യേകത ഞാൻ പറയാം, വ്യത്യാസം പറയാം. JEEയിലുള്ള പ്രോബ്ലംസുകൾ ഒട്ടുമിക്കതും ടഫായിട്ടാണ് പോകുന്നത്. ഓക്കെ, ഒട്ടുമൊരു 80% 85% നല്ല ടഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഒരുവിധം. പക്ഷെ നമ്മുടെ NDA കീമ എന്ന് പറയുമ്പോൾ 80% ഒരുവിധം ചെയ്യാൻ പറ്റുന്നതും ഒരു 20% ഉള്ളൂ ടഫ് ക്വസ്റ്റ്യൻസ്, രണ്ടും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതും ഈ ഇങ്ങനത്തെ പ്രോബ്ലംസുകൾ അവരും കാണണം. കാരണം ഇത് നല്ല രീതിയിൽ കൂടെ ചെയ്ത് പഠിക്കുക, സ്പീഡാക്കി എടുക്കുക, ക്വസ്റ്റ്യൻസുകൾ പലത് കാണുക, ഇതാണ് ഏത് എൻട്രൻസിനെയും നേരിടാനുള്ള ഒരു കോമൺ വേ. ഓക്കെ, അല്ലാതെ നമുക്ക് വേറെ വഴികളൊന്നുമില്ല, ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതും സ്പീഡായിരിക്കണം, അറിയാവുന്ന പോലെ നല്ല സ്പീഡ്, ഏറ്റവും മാക്സിമം നിങ്ങളുടെ സ്പീഡ് യൂസ് ചെയ്യണം, തെറ്റാനും പാടില്ല. ഓക്കെ, അങ്ങനത്തെ ഒരു 3 ക്വസ്റ്റ്യൻസുകളാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കൂടെയാണ് പഠിപ്പിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ നമുക്ക് കൂടുതലായിട്ടുള്ള ക്ലാസ് വേണമെങ്കിൽ നമ്മുടെ കോച്ചിങ് ഉണ്ട്, നല്ല രീതിയിൽ കൂടെ. എസ്പെഷ്യലി മാത്സ് അടിപൊളിയായിട്ടുണ്ട്, മറ്റുള്ള സബ്ജക്റ്റ് എല്ലാം ഉണ്ട്. ഞാൻ മാത്സിൻ്റെ കാര്യം ഒന്ന് സ്പെഷ്യലായിട്ടൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഓക്കെ, അതിനുവേണ്ടി നമ്മുടെ നമ്പർ 9847 0854 കോൾ ചെയ്തോ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ ജോയിൻ ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം. ദ കർവ് x + y = e^x ഹാസ് എ ടാൻജെന്റ് പാരലൽ ടു വൈ ആക്സിസ്, വെരി ഇമ്പോർട്ടൻ്റ്, അറ്റ് ദ പോയിന്റ് ഇത്ര. ക്വസ്റ്റ്യൻ ഇത്തിരി ഉള്ളായിരുന്നു, പക്ഷേ അങ്ങോട്ട് മനസ്സിലായിരുന്നില്ലെന്നാണ് എൻ്റെ തോന്നൽ. എളുപ്പം അങ്ങോട്ട് ചിലപ്പോൾ മനസ്സിലാവില്ല, അതുപോലെ ചെയ്യുന്നതും എന്തിനാണ് എങ്ങനെയാണെന്നുള്ളതും വരെ ഇത്തിരി പാടാണ്. ഓക്കെ, ദ കർവ് x + y = e^x കർവ് ഇപ്പോൾ എന്തായിക്കോട്ടെ, അതൊന്നും പ്രോബ്ലമല്ല. എന്താണ് കാര്യം എന്നൊന്നറിയാം. ഹാസ് എ ടാൻജെന്റ്, അതിനൊരു ടാൻജെന്റ് ഉണ്ട്. എങ്ങനെയാണ്, പാരലൽ ടു വൈ ആക്സിസ് ആണ് എന്ന് പറഞ്ഞാൽ ഈ കർവയിലെ ഏതോ ഒരു പോയിന്റ് കൂടെ നമ്മൾ ടാൻജെന്റ് വരയ്ക്കുമ്പോൾ വൈ ആക്സിസിന് പാരലൽ ആവണം. ഓക്കെ, അത് ഈ 4 പോയിന്റ്സിൽ, 3 പോയിന്റ് ഉള്ളൂ പറഞ്ഞാൽ എൻ ഓഫ് ദിസ് ആണ്, ഇതിലെ ഏത് പോയിന്റ് കൂടെ വരയ്ക്കണം, അതാണ് വേണ്ടത്. ഏത്, ചുമ്മാ ഒരു ഫിഗർ വരയ്ക്കാം കേട്ടോ, ചുമ്മാ ഒരു ഫിഗർ വരയ്ക്കാം. നമ്മളിങ്ങനെയൊക്കെ ആയിരിക്കും കയറ് വരുന്നത്, ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ ഒരു ഈ പോയിന്റ് കൂടെ നമ്മളൊരു ടാൻജെന്റ് വരച്ചത്, ഇത് വൈ ആക്സിസ് ആണ്, ഇത് എക്സ് ആക്സിസ് ആണ് കേട്ടോ. എന്താണ് ഇതാണ് നമ്മുടെ ടാൻജെന്റ് എങ്കിൽ അത് വൈ ആക്സിസിന് എന്താവുന്നുണ്ട്, പാരലലായിട്ട് തോന്നുന്നുണ്ടല്ലോ. ഈ പോയിന്റിനെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഈ കർവയിലെ ഏത് പോയിന്റ് കൂടെ ടാൻജെന്റ് വരച്ചാൽ വൈ ആക്സിസിന് പാരലലാവും, ദാറ്റ്സ് ഓൾ. അപ്പോൾ ഇനി ഇതിന് എന്ത് ചെയ്യണമെന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ക്വസ്റ്റ്യൻ മനസ്സിലാക്കുക എന്നുള്ളത് ഒന്നാമത്തെ, അത്ര ചെറിയ കാര്യമല്ല. രണ്ടാമത്തേത് എങ്ങനെ ചെയ്യും എന്നുള്ളത്, എപ്പോഴാണ് നമുക്ക് ഇതിനെയൊക്കെ ഇങ്ങനെ ചെയ്യാൻ അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കുക. എപ്പോഴും ഓർക്കുക നമ്മൾ dy/dx ഇതാണ്. എപ്പോഴും ടാൻജെന്റ്, നോർമൽ, ഇങ്ങനെയുള്ള എല്ലാ പ്രോബ്ലത്തിലും ഡെറിവേറ്റീവിനെ കണ്ടുപിടിച്ച് dy/dx ആദ്യം കണ്ടുപിടിക്കണം. ഓക്കെ, dy/dx ആൻസറിൻ്റെ ഡിനോമിനേറ്റർ 0 വരണം. ഓക്കെ, ന്യൂമറേറ്റർ ആയിരിക്കട്ടെ, ഡിനോമിനേറ്റർ 0 വരുന്നത് ഇതിനുള്ളിലെ ഏത് പോയിന്റിലാണെന്നുള്ളത് കണ്ടുപിടിക്കണം. അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഫസ്റ്റ്ലി ഫൈൻഡ് dy/dx ആൻഡ് പുട്ട് എക്സ് ആൻഡ് വൈ, രണ്ട് ഈ പോയിന്റ്സുകൾ കൊടുക്കുമ്പോൾ എപ്പോഴാണോ ഡിനോമിനേറ്റർ ഇങ്ങോട്ട് 0 ആണ്, ന്യൂമറേറ്റർ ന്യൂമറേറ്റർ അല്ല 0, ഡിനോമിനേറ്റർ മാത്രം 0 വരുന്നത് ഏത് പോയിന്റിലാണോ ആ പോയിന്റ് ആയിരിക്കും എപ്പോഴും ആൻസർ. ഓക്കെ, എപ്പോഴും ഓർക്കണം, ഇവിടെ ഇപ്പോൾ പാരലൽ ടു വൈ ആക്സിസ് ആണ് ഡിനോ 0 ആവുന്നത്. നെക്സ്റ്റ് പാരലൽ ടു എക്സ് ആക്സിസ് ആണെങ്കിൽ ആൻസർ 0 വരുന്നത് ഏത് പോയിന്റാണെന്നുള്ളതാണ് കണ്ടുപിടിക്കുന്നത് കേട്ടല്ലോ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് dy/dx അങ്ങോട്ട് സ്പീഡ് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, x + y = e^x ദെൻ ഡിഫറൻഷിയേറ്റിംഗ്, എക്സിൻ്റേത് 1, വൈയുടെ എത്രയാണ് dy/dx e^xy e^xy ഇൻറ്റു, പിന്നെ എക്സ് വൈയുടെ പ്രോഡക്റ്റ് കൂടാണ്, ഫസ്റ്റ് ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് സെക്കൻഡ് പ്ലസ് സെക്കൻഡ് ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് ഫസ്റ്റ്. ഓക്കെ, ഇതൊക്കെ വളരെ ഫാസ്റ്റ് ചെയ്യണം, അല്ല അന്ന് നമ്മൾ ചെയ്യുന്ന പോലെ വളരെ പതുക്കി ആയിക്കഴിഞ്ഞാൽ dy/dx പോലും ഉടനെ ഒന്നും കിട്ടില്ല. ഇവിടെ dy/dx ഒന്നും പോരാ, അങ്ങ് ദൂരം സഞ്ചരിക്കാനുള്ളതാണ്. ഇപ്പോഴേ സ്ലോ ആയിക്കഴിഞ്ഞാൽ അവിടെ എത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊക്കെ കിട്ടി. ഇനി നമ്മുടെ ഉദ്ദേശം dy/dx ഉടനെ ഇല്ല, ഒരു സൈഡിലെത്തിക്കുക, ഇല്ലാത്തതിനെ എല്ലാം അപ്പുറത്തെത്തിക്കുക, നെക്സ്റ്റ് dy/dx കോമൺ എടുക്കുക, ഡിവൈഡ് ചെയ്ത് dy/dx = എന്നെത്തിക്കണം. ഓക്കെ, ഞാൻ ഇന്ന് അറേഞ്ച് ചെയ്യാൻ പോവാണ്, ദാറ്റ് ഈസ് dy/dx ഇൻറ്റു, ഓ ഉണ്ടോ, ഒറ്റ സ്റ്റെപ്പിൽ ഞാൻ dy/dx ഇൻറ്റു എന്ന് എഴുതാൻ പോവാണ് കേട്ടോ.
സാധാരണ ഡി വൈ ബി ഡി എക്സിനെയൊക്കെ അപ്പുറം ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യണം, അറേഞ്ച് ചെയ്യണം, എന്നിട്ടാണ് കോമൺ. രണ്ട് സ്റ്റെപ്പ് നമ്മൾ ചാടിയാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഡി വൈ ബി സിനെ കോമൺ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഡി വൈ സിനെ കോമൺ എടുത്താൽ വൺ വരും, ശരിയല്ലയോ? ഈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ റേഷ്യോ എക്സ് വൈ ഇൻറ്റു എക്സ് ഡി വൈ ബൈ ഡി എക്സ് എന്നുള്ള അടുത്തുനിന്ന് ഡി വൈ ബി ഡി സിങ്ങ് കോമൺ വന്നാൽ പിന്നെ ഇവിടെ വരുന്നത് മൈനസ് എക്സ് ഈ റേഷ്യോ എക്സ് വൈ എന്നാണ്. ഓക്കെ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെയ്ത് നോക്കണം ഞാൻ എന്തിനെങ്ങനെ ചെയ്ത് കാണിക്കുന്നു പറഞ്ഞാൽ, നിങ്ങൾ ഇങ്ങനെ ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ ഒരു ജെ ഇ പ്രോബ്ലംസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ. സ്റ്റെപ്പുകളെല്ലാം എഴുതി പോകുന്ന ഒരാൾക്ക് ജെ ഇയുടെ പ്രോബ്ലംസുകളൊന്നും എത്തിക്കാൻ പറ്റില്ല. ഓക്കെ, അതിനാണ് ഞാൻ ഇങ്ങനെ രീതിയിൽ കൂടെ പ്രാക്ടീസ് ചെയ്യിക്കുന്നത്. കാണല്ലോ, ഈ സീക്വൽ റൈറ്റ് സൈഡിൽ ഇ റേസ് ടു എക്സ് വൈ ഇൻറ്റു വൈ ഉണ്ട്, ദാറ്റ് ഈസ് ഇ റേസ് ടു എക്സ് വൈ ഇൻറ്റു വൈ മൈനസ് വൺ. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ കോമണൊക്കെ എടുത്തു. നെക്സ്റ്റ് ഡി വൈ ബൈ ഡി എക്സ് ഈക്വൽ ടു എന്ന് എഴുതാം. ഡി വൈ ബൈ ഡി എക്സ് ഈക്വൽ ടു എന്ന് എഴുതുമ്പോൾ ഇ റേസ് ടു എക്സ് വൈ ഇൻറ്റു വൈ മൈനസ് വൺ ഡിവൈഡഡ് ബൈ വൺ മൈനസ് എക്സ് ഇ റേസ് ടു എക്സ് വൈ, ദാറ്റ്സ് ഓൾ. ഓക്കെ, നമുക്കപ്പോൾ ഡി വൈ ഡി എക്സിനെ കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഡിനോമിനേറ്ററിൻ്റെ വാല്യൂ സീറോ വരുന്നത് ഈ മൂന്ന് പോയിൻസുകളിൽ ഏതെങ്കിലും ഉണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ പിന്നെ നൺ ഓഫ് ദീസ് ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ നമ്മൾ സീറോ വൺ എന്നുള്ളത് എക്സിന് സീറോ കൊടുക്കുക, വൈക്ക് വൺ കൊടുക്കുക. എക്സിന് സീറോ കൊടുത്തു കഴിഞ്ഞാൽ നോക്കിക്കേ, സീറോ ഇൻറ്റു എന്നാണ്ട് വൺ മൈനസ് സീറോ ഇൻറ്റു വൺ മൈനസ് സീറോ ഇൻറ്റു വൺ മൈനസ് സീറോ വൺ എന്നായി പോകും, ഡിനോമിനേറ്റർ വൺ ആവും, അത് വേണ്ട. ഓക്കെ, നെക്സ്റ്റ് വൺ സീറോ ദാറ്റ് മീൻസ് പുട്ട് എക്സ് ഈക്വൽ ടു വൺ ആൻഡ് വൈ ഈസ് ഈക്വൽ ടു സീറോ. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നോക്കിക്കേ, നമുക്ക് എക്സിനാരാണ് വൺ. ഓക്കെ, അപ്പോൾ നോക്കിക്കേ, അപ്പോൾ ഇവിടെ ഡിനോമിനേറ്റർ വൺ മൈനസ് ഇവിടെ എക്സിനാരാണ് വൺ, അപ്പോൾ വൺ ഇൻറ്റു ഇ റേസ് ടു വൺ ഇൻറ്റു സീറോ എന്നൊക്കെയാണേ, ദാറ്റ് ഈസ് വൺ മൈനസ് ഇ റേസ് ടു തന്നെ സീറോ, പിന്നെ ഒരു വൺ ഉണ്ട്, വൺ മൈനസ് വൺ. ആൻസർ ആരെ കിട്ടി? സീറോ കിട്ടി. ഏത് നമ്പറിന്? വൺ സീറോയ്ക്ക്. ദെർഫോർ കണ്ടല്ലോ, ഡിനോട്ട് സീറോ ആവുന്നത് ഈ പോയിന്റിലായിരുന്നു. ആൻഡ് ഈ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഫ്രാക്ഷൻ ഡിവിഷൻ്റെ വാല്യൂ, ഇതാണ്, ഇതായിരുന്നു അതിൻ്റെ ഡിനോമിനേറ്റർ. ഇയാൾ സീറോ ആവാൻ എക്സിനും വൈക്കും ഏത് പോയിന്റ് കൊടുക്കുമ്പോഴാണ്. നോക്കിയപ്പോൾ വൺ സീറോ കറക്റ്റായി. ഓക്കെ, വൺ സീറോ കറക്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഏത് പോയിന്റാണ്, മീൻസ് ഡിനോട്ട് സീറോ ആയി, ഡിനോട്ട് സീറോ ആയതുകൊണ്ട് ഏത് പോയിന്റാണ് അത്? വൺ സീറോ. ദ റൈറ്റ് ആൻസർ ഈസ് വൺ സീറോ. ഉണ്ടല്ലോ ഇത്. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല ബ്രാക്കറ്റ്, കാരണം നമ്മൾ സാധാരണ പതുക്കെ ചെയ്ത് വരുവാണെങ്കിൽ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യും, നെക്സ്റ്റ് അറേഞ്ച് ചെയ്യും, എന്നിട്ട് കോമൺ എടുക്കും. അത്രയും സമയം നമുക്ക് ഇല്ല. ഓക്കെ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ പോലും അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് കാര്യമില്ല. ഓക്കെ ആണല്ലോ, നല്ലൊരു പ്രോബ്ലം ആയിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇൻ്റഗ്രലിലെ ഒരു സൂപ്പർ ക്വസ്റ്റ്യനാണ്, വളരെ ഇമ്പോർട്ടൻറ്റ് റിസൾട്ടാണ്. ഈ റിസൾട്ടിനെ ബേസ് ചെയ്യുന്ന ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട് കേട്ടോ, അത് ട്രിഗണോമെട്രി ഉൾപ്പെടുന്നുണ്ട്, പോളിനോമിയൽസുകളുണ്ട്. നമ്മളിവിടെ ടൈപ്പ് നോക്കിക്കുക, പോളിനോമിയൽസുകൾ താഴെ മണ്ടേക്ക് വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഇൻ്റഗ്രൽ ഇ റേസ് എക്സ് ഇൻറ്റു എക്സ് സ്ക്വയർ പ്ലസ് വൺ ഡിവൈഡഡ് ബൈ എക്സ് പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് പോലും നമുക്ക് അത്ര എളുപ്പമല്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു ക്ലൂ എന്ന് പറഞ്ഞാൽ ഈ ഇ റേസ് എക്സിൻ്റെ കൂടെ പോളിനോമിയൽസുകളൊക്കെ വരുമ്പോൾ നമ്മുടെ ഒരു റിസൾട്ട് ഉണ്ട്, ഇതാണ്, ഒന്ന് കണ്ടോ. ഇ റേസ് എക്സിൻ്റെ ബ്രാക്കറ്റിൽ എഫ് ഓഫ് എക്സ് പ്ലസ് എഫ് ഡാഷ് എക്സ് എന്ന് കണ്ടാൽ എന്ന് പറയാൻ രണ്ട് പേർ, ഈ രണ്ടുപേരിൽ ഒരാൾ മറ്റൊരാളുടെ ഡെറിവേറ്റീവ് കണ്ടോ, എഫ് ഓഫ് എക്സ് എഫ് ഡാഷ് എക്സ് അല്ലെങ്കിൽ എക്സ് സ്ക്വയർ ടു എക്സ് മാത്രമേ, എക്സ് സ്ക്വയറും ടു എക്സും ഒരാൾ മറ്റൊരാളുടെ ഡെറിവേറ്റീവ് ഇങ്ങനെ വന്നാൽ ആൻസർ ഈസ് ഇ റേസ് എക്സ് ഇൻറ്റു എഫ് ഓഫ് എക്സ്, ദാറ്റ് ഇസ് റൈറ്റ് ആൻസർ. ഓക്കെ, ഇങ്ങനൊരു മെത്തേഡ് ഉണ്ട്. അപ്പോൾ ഈ റിസൾട്ടാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ പാച്ചൻ, മീൻസ് പരക്കം പാച്ചൻ ആൻസർ അവിടോട്ട് എത്തിക്കുക, അതാണ് ഇതിൻ്റെ സാധാരണ ഇങ്ങനത്തെ പ്രോബ്ലംസുകൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമുക്ക് ഇതേപോലെ എത്തിക്കണം, മീൻസ് ഈ റേസ് എക്സിൻ്റെ ഈ ബ്രാക്കറ്റിൽ രണ്ട് പേരായിട്ട് ഇതിനെ സ്പ്ലിറ്റ് ചെയ്യണം. അങ്ങനെ രണ്ടോ രണ്ട് പേരായിട്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരാൾ മറ്റൊരാളുടെ ഡെറിവേറ്റീവ് ആക്കണം, ആകത്തില്ല, നമ്മളാക്കിയെടുക്കണം. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ദാറ്റ് ഈസ് ഇ റേസ് എക്സിൻ്റെ ഈ ഇ റേസ് എക്സിൻ്റെ ഒരു റോളും ഇല്ല കേട്ടോ, ഒരു കാര്യമില്ല, ചുമ്മാതെ അവിടെ ഒരാളുണ്ടെന്നുള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. പക്ഷേ ഇ റേസ് എക്സ് ഉണ്ടെങ്കിലേ ഇങ്ങനത്തെ റിസൾട്ട് വരുള്ളൂ എന്നുള്ളതാണ്. ഈ ബ്രാക്കറ്റിനുള്ളിലുള്ളതിൻ്റെ സിംപ്ലിഫിക്കേഷനാണ് നമുക്ക് പുതുമ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ എക്സ് പ്ലസ് വൺ കണ്ടോ, ഈ എക്സ് പ്ലസ് വൺ എന്നുള്ളതിനെ എത്തിക്കാൻ വേണ്ടി ഈ എക്സ് സ്ക്വയർ പ്ലസ് വണ്ണിനെ ഞാൻ ഇങ്ങനെ എഴുതുന്നു, എക്സ് സ്ക്വയർ മൈനസ് വൺ എന്നാക്കുന്നു കേട്ടോ. ഈ എക്സ് കൊണ്ട് ഒരു മൈനസും കൊടുത്തു, അപ്പോൾ ബാലൻസ് ചെയ്യാൻ ആരെ കൊടുക്കണം, പ്ലസ് വൺ. പിന്നെ എന്തോ ഉണ്ടായിരുന്നു ഒരു പ്ലസ് വൺ ബൈ എക്സ് പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ. ഈ എക്സ് സ്ക്വയർ മൈനസ് വൺ വളരെ ഫേമസ് ടേമാണ്. എക്സ് സ്ക്വയർ മൈനസ് വൺ ക്യാൻ ബി ഫാക്ടറൈസ്ഡ് ആസ് എക്സ് പ്ലസ് വൺ ഇൻറ്റു എക്സ് മൈനസ് വൺ, എക്സ് സ്ക്വയർ മൈനസ് ബി സ്ക്വയർ. അപ്പോൾ ഈ ഒരു എക്സ് പ്ലസ് വൺ ഒക്കെ ക്യാൻസൽ ആക്കാം, ഇതൊക്കെ കുറേ മുന്നിലുള്ളതാണ് കേട്ടോ. കുറേ വളവുകൾക്ക് ശേഷം വളവ് നമ്മളിപ്പോൾ ദൂരയാത്ര പോകുമ്പോൾ കുറേ വളവുകൾക്ക് ശേഷം കാണേണ്ടതാണ്,
അത്രയ്ക്ക് മുന്നോട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ഒരു മൈനസും കൊടുത്തു, എക്സ്ട്രാ പ്ലസും കൊടുത്തു, ഈ പ്ലസ് വൺ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നമുക്ക് നെക്സ്റ്റ്, അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഈ വണ്ണും വണ്ണും കൂടെ എന്തായി മാറിക്കോളും, അങ്ങ് ടു ആയിക്കോളും. ഓക്കെ, അപ്പം ന്യൂമറേറ്റർ ഞാൻ ഒന്ന് മാറ്റി, എക്സ് സ്ക്വയർ മൈനസ് വൺ പ്ലസ് ടു, ശരിയല്ലേ, ടു മൈനസ് വൺ വൺ കിട്ടും. എന്നിട്ട് ഇതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് ടേംസ് ആക്കുന്നു, ദാറ്റ് ഈസ് ഈ റേസ് എക്സിൻ്റെ ഇതേ ബൈ ഡിനോമിനേറ്റർ, ടു ബൈ ഡിനോമിനേറ്റർ, രണ്ട് ഫ്രാക്ഷൻസ്, ദാറ്റ് ഈസ് എക്സ് സ്ക്വയർ മൈനസ് വൺ ഡിവൈഡഡ് ബൈ എക്സ് പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ പ്ലസ് ടു ബൈ എക്സ് പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ. ഓക്കെ, ദാറ്റ് ഈസ് ഇൻ്റഗ്രൽ ഈ റേസ് എക്സ് ഇൻറ്റു എക്സ് സ്ക്വയർ മൈനസ് വൺ ക്യാൻ ബി എക്സ് പ്ലസ് വൺ ഇൻറ്റു എക്സ് മൈനസ് വൺ. ഓക്കെ, ഞാനപ്പോൾ ഇവിടെ തന്നെ മാറ്റിയാണ് എക്സ് സ്ക്വയർ മൈനസ് വണ്ണിനെ എക്സ് പ്ലസ് വൺ ഇൻറ്റു എക്സ് മൈനസ് വൺ എന്ന് മാറ്റുമ്പോൾ ഒരു എക്സ് പ്ലസ് വൺ എന്തായി പോകും, ക്യാൻസൽ ആവും. ബാക്കി ആരൊക്കെയുണ്ട്, എക്സ് മൈനസ് വൺ ഡിവൈഡഡ് ബൈ എക്സ് പ്ലസ് വൺ, എക്സ് മൈനസ് വൺ ബൈ എക്സ് പ്ലസ് വൺ പ്ലസ് ടു ബൈ എക്സ് പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ. ഓക്കെ, ഇങ്ങനെയൊക്കെ എത്തി. ഇപ്പം നോക്കിക്കേ, ഞാൻ പറഞ്ഞ പോലെ രണ്ട് ടേംസ് ആയി. ഇനി ഇതിനുള്ളിൽ ഒരാൾ മറ്റൊരാളുടെ ഡെറിവേറ്റീവ് ആയി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. നോക്കാം, ഇയാളുടെ ഡെറിവേറ്റീവ് ആകുന്ന രീതി കൂടി ആയിരിക്കും ഇത്. നോക്കിക്കേ, കണ്ടോ, ഇത് എക്സ് പ്ലസ് വൺ, ഇത് എക്സ് പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ. നമുക്കറിയാം ഒരു ഫ്രാക്ഷനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ ക്വോഷ്യന്റ് റൂൾ ആണെങ്കിൽ എന്തുവാ, ഡിനോമിനേറ്റർ ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് ന്യൂമറേറ്റർ മൈനസ് ന്യൂമറേറ്റർ ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് ഡിനോമിനേറ്റർ ബൈ ഡിനോമിനേറ്റർ ദ ഹോൾ സ്ക്വയർ, അതാണ് ക്ലൂ. കണ്ടോ, ഇവിടുത്തെ ഡിനോമിനേറ്റർ ഇതാ, അതിൻ്റെ ഹോൾ സ്ക്വയർ. അപ്പോൾ ഇയാളുടെ ഡെറിവേറ്റീവ് ആവാൻ സാധ്യതയേറി. നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം, ഇതിനെ ഒന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യാം. ഓക്കെ, എക്സ് മൈനസ് വൺ ബൈ എക്സ് പ്ലസ് വണ്ണിനെ ഒന്ന് നമുക്കൊന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ ഇത് കിട്ടിയാൽ രക്ഷപ്പെട്ടു. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ദാറ്റ് ഈസ് ഡിനോമിനേറ്റർ ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് ന്യൂമറേറ്റർ മൈനസ് ന്യൂമറേറ്റർ ഇൻറ്റു മീൻസ് എക്സ് മൈനസ് വൺ ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് ഡിനോമിനേറ്റർ എക്സിൻ്റെ ഡെറിവേറ്റർ വൺ ബൈ എക്സ് പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ. ആൻസർ വരുമ്പോൾ എക്സ് പ്ലസ് വൺ ഇൻറ്റു വൺ ആര് തന്നെയാണ്, എക്സ് പ്ലസ് വൺ മൈനസ് അകത്തോട്ട് കഴിഞ്ഞാൽ മൈനസ് എക്സ് മൈനസ് മൈനസ് പ്ലസ് വൺ ബൈ എക്സ് പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ. എക്സ് ക്യാൻസൽ, വി ഗെറ്റ് വൺ പ്ലസ് വൺ ടു ഡിവൈഡഡ് ബൈ എക്സ് പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ. കറക്റ്റ് ആണോ, അപ്പോൾ ഇയാളുടെ ഡെറിവേറ്റീവാണ് കിടക്കുന്നത്, നമ്മൾ രക്ഷപ്പെട്ടു. ഈ ഫോർമാറ്റാണ് ആൻസർ. അപ്പോൾ എങ്ങനെ എഴുതുന്നത് നോക്കിക്കേ, ഈ റേസ് എക്സിനോട് ഈ രണ്ട് പേര് ആരെ എഴുതേണ്ടത്, ഫംഗ്ഷനെയാണ് എഴുതേണ്ടത്, ഡെറിവേറ്റീവ് അല്ല. ഇത് ഫംഗ്ഷൻ, ഇതതിൻ്റെ ഡെറിവേറ്റീവ്. ആൻസറിനെ അപ്പോൾ എഴുതുമ്പോൾ ഫംഗ്ഷനെയാണ് കേട്ടോ, ഇ റേസ് എക്സ് ഇൻറ്റു എഫ് ഓഫ് എക്സ്, എഫ് ഡാഷ് അല്ല. അപ്പോൾ ഇവിടെ ഫംഗ്ഷൻ ആരാ, ഇയാളാണ്, ഇതതിൻ്റെ ഡെറിവേറ്റീവ്. അപ്പോൾ ആൻസർ എഴുതുമ്പോൾ ഇ റേസ് എക്സ് ഇൻറ്റു എക്സ് മൈനസ് വൺ ഡിവൈഡഡ് ബൈ എക്സ് പ്ലസ് വൺ. ക്ലിയറായി, നോക്കിക്കേ ഓപ്ഷൻ ഉണ്ടാവും, ഇതാ ഉണ്ടല്ലോ, ഇ റേസ് എക്സ് എക്സ് മൈനസ് വൺ ബൈ എക്സ് പ്ലസ് വൺ. ഇവിടെ കണ്ടോ, എക്സ് പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ ഒന്നുണ്ട്, അതാ തെറ്റിയത് കേട്ടോ. അപ്പോൾ നിങ്ങളെ തെറ്റിക്കാൻ വളരെ സാധ്യതയൊക്കെ ഉണ്ട്, ഇതിനകത്ത് കറക്റ്റ് ആയല്ലോ. നല്ല ക്വസ്റ്റ്യൻ, നല്ല മെഥേഡ്. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ പ്ലസ് ടു ലെവലിൽ ഇങ്ങനെയൊന്നും ഡീപ്പായിട്ടും ടഫായിട്ടും പഠിച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടി വന്നിട്ടില്ലാത്തതിൻ്റെ പേരിൽ നമുക്കൊന്നും മുന്നോട്ട് പോകാൻ വളരെ സ്ലോ ആവും. പക്ഷെ അതൊന്നും അവിടെ കാര്യമല്ല. ഓക്കെ, പഠിക്കുക എന്നുള്ളത് മാത്രം, വർക്ക് ചെയ്യുക, അവർ ചോദിച്ചു ചെയ്യുന്ന ക്വസ്റ്റിന് ആൻസർ ചെയ്യാൻ നമ്മൾ പ്രാപ്തരാവുക, ഏബിൾ ആവുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ മെട്രിസസിലെ ഒരു സൂപ്പർ ക്വസ്റ്റ്യനാണ്. ഇത്തിരിയല്ല, ഇത്തിരിയേറെ ചെയ്യാനൊക്കെ ഉണ്ട്, സ്പീഡാണ് നമുക്ക് ഇന്നത്തെ പ്രധാനം. സ്റ്റാർട്ട് ചെയ്യാം. ഇഫ് എ ഈക്വൽ ടു എക്സ് വൺ വൺ സീറോ, ഒരു മെട്രിസ് ഉണ്ട്. നെക്സ്റ്റ് ഇൻ എ റേസ് ഫോർ എന്ന് പറഞ്ഞാൽ എ സ്ക്വയർ കണ്ടുപിടിച്ചിട്ട് എ സ്ക്വയറിനെ പിന്നെ ഇൻറ്റു ചെയ്യണം, എ സ്ക്വയർ ഇൻറ്റു എ സ്ക്വയർ, അതായിരിക്കും എ റേസ് ഫോർ. അപ്പോൾ നമ്മൾ ആദ്യം എ സ്ക്വയറിനെ കണ്ടുപിടിക്കണം, ആ എ സ്ക്വയറിന് എ സ്ക്വയർ കൊണ്ട് തന്നെ ഇൻറ്റു ചെയ്യുമ്പോൾ എ റേസ് ഫോറിലെത്തുമ്പോഴുള്ള കാര്യങ്ങളാണ് തുടങ്ങിയേക്കുന്നത്. ഇൻ എ റേസ് ഫോർ എ വൺ വൺ ഈസ് ഈക്വൽ ടു വൺ സീറോ നയൻ, ഫൈൻഡ് എന്താണ് എ ടു ടു. ഇതാണ് ക്വസ്റ്റ്യൻ. ഇതൊന്നും എളുപ്പം നമുക്കൊന്ന് കത്തത്തുപോലും ഇല്ല എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ക്ലൂ ഇല്ല. പക്ഷെ ചെയ്തു വരുമ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്, ഇതേറെ ചെയ്യാനുണ്ടെന്നുള്ള കാര്യം കൂടെ മനസ്സിലാവും, അതാണ് ജെ ഇ ഇ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം എ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് എ ഇൻറ്റു എ ചെയ്യാം, മീൻസ് എ സ്ക്വയർഡ്. ഓക്കെ, എ സ്ക്വയർഡ് എന്ന് പറയുമ്പോൾ എക്സ് വണ്ണ് വണ്ണ് സീറോ, എക്സ് വണ്ണ് വണ്ണ് സീറോ. ഓക്കെ, ഇൻറ്റു ചെയ്യാൻ പോവാണേ. അപ്പോൾ നമ്മൾ എങ്ങനെ ഇൻറ്റു ചെയ്യാറുള്ളത്, ഫസ്റ്റ് റൗണ്ടിങ് അറിയാമല്ലോ, എക്സ് ഇൻറ്റു എക്സ് പ്ലസ് വൺ ഇൻറ്റു വൺ. അപ്പോൾ എക്സ് ഇൻറ്റു എക്സ് എക്സ്, ദാറ്റ് ഈസ് എക്സ് സ്ക്വയർ പ്ലസ് വൺ. ഓക്കെ, ഇതേ ഇൻറ്റു ഇത് പ്ലസ് ഇതേ ഇൻറ്റു ഇത്. നെക്സ്റ്റ് എക്സ് ഇൻറ്റു വൺ എക്സ് പ്ലസ് വൺ ഇൻറ്റു സീറോ സീറോ, അപ്പോൾ എക്സ് എന്ന് കിട്ടി. നെക്സ്റ്റ് ഇവിടെ വരുമ്പോൾ വൺ ഇൻറ്റു എക്സ് പ്ലസ് സീറോ ഇൻറ്റു അവിടെ എക്സ് എന്ന് കിട്ടി. നെക്സ്റ്റ് വൺ ഇൻറ്റു വൺ പ്ലസ് സീറോ ഇൻറ്റു സീറോ എന്നുണ്ട്, ഇതാണ് നമുക്ക് കിട്ടിയ എ സ്ക്വയർ, ശരിയാണല്ലോ.
നെക്സ്റ്റ് എ റേസ് ആരാണ് വേണ്ടത്? ഫോർ. എ റേസ് ഫോർ വേണമെങ്കിൽ എ സ്ക്വയറിൻ്റെ എ സ്ക്വയർ ഒരു തവണയുണ്ട് നിങ്ങൾ എഴുതിയാൽ മതി കേട്ടോ. ദാറ്റ് ഈസ് എക്സ് സ്ക്വയർ പ്ലസ് വൺ എക്സ് എക്സ് വൺ. അപ്പോൾ എ റേസ് ഫോർ ആവുക കേട്ടോ. എ സ്ക്വയർ ചെയ്തപ്പോൾ ഇതാണ് കിട്ടിയത്. എ റേസ് ഫോർ എന്ന് പറയാം ഈ കിട്ടിയത് ഒരു തവണ കൂടി എന്ത് ചെയ്യുമ്പോൾ എ റേസ് ഫോർ ആവും. ഓക്കെ, പിന്നെ നമ്മൾ ഇൻറ്റു ചെയ്യാൻ പോവാണ്. ദാറ്റ് ഈസ് ഇതേ ഇൻറ്റു ഇത് പ്ലസ് ഇതേ ഇൻറ്റു ഇത്. അപ്പോൾ ഇതേ ഇൻറ്റു ഇത് എന്ന് പറയുമ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് വൺ ഇൻറ്റു എക്സ് സ്ക്വയർ പ്ലസ് വൺ ബിക്കംസ് എക്സ് സ്ക്വയർ പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ. ഓക്കെ, എക്സ് സ്ക്വയർ പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ പ്ലസ് എക്സ് ഇൻറ്റു എക്സ് എക്സ് സ്ക്വയർ. ഓക്കെ, നമുക്ക് ഇത് കിട്ടി. നെക്സ്റ്റ് അടുത്തൊന്നും വേണ്ട, നമുക്കിനി ലാസ്റ്റ് എലമെൻറ്റ് മതി കേട്ടോ. ഇതൊന്നും വേണ്ട, കാരണം നമുക്ക് എ വൺ വണ്ണും എ ടു ടു ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ. എ വൺ വൺ തന്നിട്ടുണ്ട്, എ ടു ടു കണ്ടുപിടിക്കണം. ഇതാണ് നമ്മുടെ എ വൺ വൺ പൊസിഷൻ, ഇത് എ വൺ ടു ആ, ഇത് എ ടു വൺ ആണ്, ഇതാണ് നമ്മുടെ എ ടു ടു കേട്ടോ. എ ടു ടു നമ്മൾ ഇതും കൊണ്ട് ഇതിനെ ചെയ്യുന്ന ദാറ്റ് ഈസ് എക്സ് ഇൻറ്റു എക്സ് എക്സ് സ്ക്വയർ പ്ലസ് വൺ ഇൻറ്റു വൺ വൺ. കണ്ടോ, ഇതൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ തോന്നേണ്ട കാര്യങ്ങളോ, അല്ലാതെ ചുമ്മാതെ വേണ്ടാത്ത ടൈമൊക്കെ ചുമ്മാതെ കണ്ടുപിടിച്ച് നമ്മുടെ സമയം പോകും. ഓക്കെ, ഇത് രണ്ടും വിട്ടേക്കുക. ഇനി നമുക്ക് തന്നേക്കുന്നത് ഇതാണ് അപ്പോൾ നമ്മുടെ എ വൺ വൺ പൊസിഷൻ, ഇതാണ് എ ടു ടു പൊസിഷൻ. ഇതിൻ്റെ വാല്യൂ ആണ് തന്നേക്കുന്നത് 109. ദാറ്റ് മീൻസ് എക്സ് സ്ക്വയർ പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ പ്ലസ് എക്സ് സ്ക്വയർ ഈസ് ഈക്വൽ ടു 109. ഇതാണ് നമ്മളിവിടെ തന്നേക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ് റേസ് ഫോറിലുള്ള ക്വാഡ്രാറ്റിക് ഇക്വേഷൻ അല്ല ബൈ ക്വാഡ്രാറ്റിക്കാണ് കിട്ടുന്നത്, മീൻസ് സെക്കൻഡ് ഡിഗ്രിയുടെ ഡബിൾ. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ സോൾവ് ചെയ്യാൻ പാടാണ്. ഞാനതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എക്സ് സ്ക്വയർ എന്നുള്ളതിനൊന്ന് വൈ കൊടുത്ത് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എക്സ് സ്ക്വയർ ഈസ് ഈക്വൽ ടു വൈ. അപ്പോൾ ഇവിടെ എക്സ് സ്ക്വയർ വൈ ആകുമ്പോൾ ഇതെന്ത് വരും? വൈ പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ പ്ലസ് വൈ ഈക്വൽ ടു 109. ഓക്കെ, ഇതിപ്പം എ പ്ലസ് ബി ദ ഹോൾ സ്ക്വയർ അപ്പോഴുമ്പോൾ വൈ പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ വൈ സ്ക്വയർ വരും. നെക്സ്റ്റ് ടു ഇൻറ്റു വൈ ഇൻറ്റു വൺ ടു വൈയും, ഈ വൈയോട് ചേരുമ്പോൾ അതെന്താവും? ത്രീ വൈ ആവും. നെക്സ്റ്റ് വൺ സ്ക്വയർ വണ്ണ്, ഈ മൈനസ് 109 109 ഇപ്പുറത്ത് വരുമ്പോൾ മൈനസ് 109. അപ്പോൾ മൈനസ് 108 ഈക്വൽ 0 എന്ന് കിട്ടും. എന്തുകൊണ്ടോ, ഇവിടെ നിന്ന് കിട്ടുന്ന വണ്ണും ഇതിപ്പുറത്ത് വരുന്ന ഇങ്ങനെ കേട്ടോ, വൺ മൈനസ് 109 മൈനസ് 108. ഇതാണ് നമുക്ക് കിട്ടുന്ന ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഓർ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ. ഓക്കെ, ഇവിടെ നമുക്ക് ഇതിനെ ഒന്ന് സോൾവ് ചെയ്യണം. സോൾവ് ചെയ്യുമ്പോൾ എല്ലാവരും നോക്കിക്കോണം, ഇതിന് നമുക്ക് വൈ നോക്കിക്കേ ഫാക്ടറൈസ് ചെയ്യാം. സമ്മ് 3 പ്രോഡക്റ്റ് മൈനസ് 108, വ്യത്യാസം 3 വരുന്നതും ഇൻറ്റു ചെയ്യുമ്പോൾ 108 വരുന്നത് 12 9 കേട്ടോ. ശരിയല്ലയോ, 12 9 ഇൻറ്റു ചെയ്യുമ്പോൾ 108 കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ആയിരിക്കും വരുന്നത്, മീൻസ് 12 and -9. ഇതാണ് നമ്മുടെ ടേംസ്. അപ്പം നമുക്ക് ഇതിനെ എങ്ങനെ എഴുതാം? വൈ പ്ലസ് 12 × y − 9 = 0. ദാറ്റ്സ് നമുക്ക് സോൾവ് ചെയ്യുമ്പോൾ y = −12 and +9 is the right answer. ഓക്കെ, അപ്പോൾ നമ്മുടെ വൈയുടെ വാല്യൂ കിട്ടി. വൈയുടെ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് സ്ക്വയർ, മനസ്സിലായല്ലോ. വൈ എന്ന് പറയാൻ എക്സ് സ്ക്വയർ, അപ്പോൾ വൈ കിട്ടി എന്ന് പറയാം. ഇതിനെ നമുക്ക് ഇവിടെ പോസിബിൾ അല്ല കേട്ടോ, കാരണം വൈ എന്ന് പറയാൻ എക്സ് സ്ക്വയറാണ്. എക്സ് സ്ക്വയർ ഒരിക്കലും നെഗറ്റീവ് വരാൻ പാടില്ല, അതുകൊണ്ട് ഇയാളെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. അപ്പോൾ വൈയുടെ വാല്യൂ +9. ഒന്നുകൂടെ പറയാം, ഇവിടെ വൈ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് വാല്യൂ കിട്ടിയാലേ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്, ചിലർക്ക് മനസ്സിലാവാനുണ്ടെന്ന് തോന്നുന്നില്ലേ. അപ്പോൾ ഈ നെഗറ്റീവിനെ കളയാനുള്ള കാരണം വൈ എന്ന് പറഞ്ഞാൽ ആരാണ്? എക്സ് സ്ക്വയറാണ്. അപ്പോൾ എക്സ് സ്ക്വയർ, അപ്പോൾ വൈയുടെ വാല്യൂ -12 എടുക്കുക എന്ന് പറയാം, എക്സ് സ്ക്വയർ ഈക്വൽ ടു -12 വന്നാൽ എക്സ് സ്ക്വയർ ഈക്വൽ ടു -12 ഒരിക്കലും വരില്ല. അപ്പോൾ എക്സ് സ്ക്വയർ ഈക്വൽ ടു ഏതാ വരുന്നത്? വൈയുടെ വാല്യൂ ഏതാ എടുക്കേണ്ടത്? 9. ഓക്കെ, അപ്പോൾ നമുക്ക് വൈ ഈക്വൽ ടു 9 കിട്ടി. വൈ എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? എക്സ് സ്ക്വയർ. അപ്പോൾ എക്സ് സ്ക്വയർ ഈക്വൽ ടു 9. ഓക്കെ, നമുക്ക് വേണ്ടത് a22 എന്ന് പറഞ്ഞാൽ രണ്ട് ഇതാണ്, എക്സ് സ്ക്വയർ പ്ലസ് 1. എക്സ് സ്ക്വയർ 9 ആണെങ്കിൽ എക്സ് സ്ക്വയർ പ്ലസ് 1 എന്ന് പറയുമ്പോൾ 9 + 1 ആൻസർ ഈസ് 10. ഓക്കെ, ണല്ലോ നല്ല പ്രോബ്ലം, നല്ല മെതേഡ്. പുതിയ മാത്സ് ക്വസ്റ്റ്യൻ ആണല്ലേ പഠിച്ചത്, പുതിയ രീതി. ഇങ്ങനെ വേണം ജെയുടെ പ്രോബ്ലംസുകൾ വളരെ പതുക്കെ ഇരുന്ന് മെനക്കെട്ട് കഷ്ടപ്പെട്ട് ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ ഇവൻ്റെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് ചെയ്ത് പഠിച്ചാലുള്ള ഗുണം, മറ്റുള്ള എല്ലാ എൻട്രൻസും നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങും, അതാണ് ഇതിൻ്റെ ഗുണം. മനസ്സിലാവുന്നുണ്ടോ? നല്ല ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ മറ്റുള്ള കീമിൻ്റെയും എൻ്റെയുടെയും പ്രോബ്ലംസുകൾ വളരെ ഈസി ആയിട്ട് കിട്ടും. നമ്മൾ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങളുടെ ക്ലാസ്സുകൾ ക്വസ്റ്റ്യൻസുകൾ സെലക്ട് ചെയ്ത് തരുന്നത്. അപ്പം മനസ്സിലായപ്പോൾ നമുക്ക് 3 ക്വസ്റ്റ്യൻ 3 different മേഖലകളിൽ നിന്നും നല്ല രീതിയിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കൂടെയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഉടൻ തന്നെ നമ്മുടെ കോച്ചിങ്ങിന് ജോയിൻ ചെയ്യാം, നല്ല രീതിയിൽ കൂടെ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.